ഇവിടെ ചില ക്രിമിനൽസ് തമ്പടിച്ചു എന്നൊരു വാർത്ത കിട്ടി. അതുകൊണ്ട് പുതുതായി ഈ നാട്ടിലേക്ക് വന്നവരെയൊക്കെ ഞങ്ങൾ വിശദമായിട്ട് കാണുന്നുണ്ട്. വിവരങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വന്നാ. നിങ്ങളുടെ ബന്ധുക്കളൊക്കെ ഹോട്ടലിൽ മുറിയെടുത്തുണ്ടല്ലേ? കുറച്ചുപേരേ ഉള്ളു സാറേ. ആലേ കുട്ടി കല്യാണത്തിനൊന്നും ഇപ്പൊ പറ്റില്ലല്ലോ. മോന്റെ പേരെന്താ? ഗിരിധർ. എത്ര വർഷമായി ബോംബെക്ക് പോയിട്ട്? 6-7 കൊല്ലമായി സാറേ. മോന്റെ അച്ഛന് അവിടെ ബിസിനസ് ആയിരുന്നു 10-17 കൊല്ലമായിട്ട്. പിന്നെ ഞങ്ങളും അങ്ങ് കൂടി. കുളത്തൂപ്പുഴയിലെവിടെ കുടുംബം? കുളത്തൂപ്പുഴ എന്ന അഞ്ചലി പോകുന്ന റൂട്ടാ സാറേ. അതൊക്കെ എനിക്കറിയാവുന്ന സ്ഥലമാ. അവിടെ കുറെ നാൾ ഞാൻ ഇരുന്നാ. കല്യാണം കഴിഞ്ഞാൽ ഗിരി കുടുംബത്തേക്ക് പോവോ അതോ ബോംബെക്കാണോ യാത്ര? കുടുംബത്തിൽ ഇപ്പൊ അധികം ആരും ഇല്ല സാറേ. എങ്കിലും കല്യാണം കഴിഞ്ഞ് അങ്ങോട്ടൊന്ന് പോണം. പിന്നെ ഇവിടുത്തെ വിരുന്നൊക്കെ കഴിഞ്ഞിട്ട് ബോംബെക്ക് തിരിക്കാം. ഏതായാലും മോൻ വരുമ്പോ ഒന്ന് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞേക്ക്. പെൺകുട്ടിയുടെ വീട്ടുകാരെയൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് അതിനൊന്നും ആവശ്യമില്ല. എങ്കിലും ഇപ്പോഴീ നാട്ടിലേക്ക് വരുന്നവരുടെയൊക്കെ ഡീറ്റെയിൽസ് എടുക്കണമെന്നാ മുകളിൽ നിന്നുള്ള ഓർഡർ. ബുദ്ധിമുട്ടിച്ചാൽ ക്ഷമിക്കണം. അയ്യോ, ബുദ്ധിമുട്ടൊന്നുമില്ല സാറേ. ശരി. അല്ല, മോന്റെ ഒരു ഫോട്ടോ കാണാൻ പറ്റുമോ? അതിപ്പോ എന്റെ മൊബൈലിൽ കാണുമോന്ന് അറിയില്ല. സാരമില്ല സാറേ, അവൻ വന്നാലുടനെ സ്റ്റേഷനിലോട്ട് പറഞ്ഞു വിടാം. ശരി. എന്റെ ദൈവമേ, ഇനി കല്യാണ മണ്ഡപം വരെ ഈ വണ്ടി എത്തുമോ എന്തോ. ഗിരി അന്വേഷിച്ച് അങ്ങേരി വന്നത് എന്നെയോ? അതെ. ആരൊക്കെയോ ഈ നാട്ടിൽ വന്നിട്ടുണ്ടെന്ന് പോലീസിന് വിവരം കിട്ടിയെന്ന്. അതുകൊണ്ട് ഇപ്പൊ ഇവിടേക്ക് വന്നവരെയൊക്കെ പോലീസ് തെരഞ്ഞുകൊണ്ടിരിക്കുക. കയറി നോക്കാതിരുന്നത് ഭാഗ്യം. ആ പിന്നെ ആ മേയറുടെയും കഥാകാരിയുടെയും ഒക്കെ പേര് പറഞ്ഞപ്പോ അങ്ങേർക്ക് പിന്നെ സംശയം ഉണ്ടായില്ല. എന്നോട് മോന്റെ ഫോട്ടോ ചോദിച്ചു. മൊബൈലിൽ ഇല്ലാന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് രക്ഷപ്പെട്ടു. ഗിരി പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലണമെന്ന് പറഞ്ഞിരിക്കുക. എന്തെങ്കിലും പെട്ടെന്ന് ചെയ്തേ പറ്റൂ. എന്റെ കൈയും കാലും വിറയ്ക്കുക. നിങ്ങളോട് നന്നായിട്ട് അഭിനയിക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ അഭിനയിച്ചു. നാടകത്തിൽ പോലും ഞാൻ ഇത്രയും അഭിനയിച്ചിട്ടില്ല. ഇനി അങ്ങേര് എന്തെങ്കിലും അറിഞ്ഞുകൊണ്ടാണോ വന്നത്? കുളത്തുപുഴയിൽ എവിടെയാ കുടുംബ വീട് എന്നൊക്കെ ചോദിച്ചു. അങ്ങേര് അഞ്ചൽ സ്റ്റേഷനിലൊക്കെ ഇരുന്നിട്ടുള്ളതാ. എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് കഴിഞ്ഞു കിട്ടിയാ മതിയായിരുന്നു. പിടിക്കപ്പെട്ട എല്ലാവരും കുടുങ്ങും. അതുകൊണ്ട് ഒരു തരത്തിലും പതരാൻ പാടില്ല. ഗിരി, നിന്റെ ഫോട്ടോ എല്ലാ പോലീസ് സ്റ്റേഷനിലും ഉണ്ടെന്നല്ലേ സച്ചു സാർ പറഞ്ഞത്? അതുകൊണ്ട് നിന്റെ തല വെളിയിൽ കണ്ട പെട്ടത് തന്നെ. ഈ DYSP ഇപ്പൊ വന്നതാ എല്ലാ കുഴപ്പത്തിനും കാരണം. ബാക്കി പോലീസ് ഓഫീസേഴ്സും പോലീസുകാരും ഒക്കെ സച്ചു സാറിന്റെ കയ്യിലാ. ഒരുത്ത മതിയല്ലോ എല്ലാം കുഴപ്പിക്കാൻ. വിശപ്പും പോയല്ലോ. തുളസിയേട്ടൻ പുറത്തേക്ക് പോയിരിക്കെ. ഇനി അങ്ങേര് പോലീസിന്റെ മുമ്പിൽ ചെന്ന് ചാടുവോ എന്തോ? തുളസിയേട്ടനെ കണ്ടാലും പോലീസുകാർക്ക് അറിയില്ലല്ലോ. അല്ല, അയാള് പോയോ? പോയി. അത് നോക്കിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ തന്നെ സച്ചു സാറിനെ കാണണം. എന്റെ ഗിരി, പുറത്തോട്ട് പോകുന്നെങ്കിൽ വേഷം മാറി പോയാ മതി. അങ്ങനെ പോവൂ. ഇനി എന്റെ ഈ മുഖം പുറലോകം കാണാൻ പാടില്ല. നാളെ കല്യാണത്തിന് മുൻപ് വരെ. അവര് തേടുന്ന പ്രതി ഈ പരിസരത്തുണ്ടെന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഈ പോലീസുകാരൊക്കെ ചെക്ക് ചെയ്യുമെന്ന് അറിയില്ല. പോലീസുകാർ കുഴപ്പമില്ല. ഈ മുരടൻ DYSP റോഡിൽ കാണാൻ വരുന്ന മതി. സച്ചു സാറിനെ പോലും തല്ലിയവനാ. അതുകൊണ്ട് നമ്മൾ ഭയന്നേ പറ്റൂ.
ഡിവൈഎസ്പി വന്നിരുന്നു. എന്നിട്ട് തൽക്കാലം രക്ഷപ്പെട്ടു. ചന്ദ്രക ചേച്ചിയെ അയാൾ കണ്ടുള്ളൂ. ഒരുമാതിരിയൊക്കെ സംസാരിച്ച് അയാൾ പറഞ്ഞു വിട്ടു. അവൻ എന്തിനാ അവിടെ വന്നത്? ഒരു ക്രിമിനൽ ഈ പരിസരത്തുണ്ടെന്ന് വിവരം കിട്ടിയെന്ന്. ഇനിയൊന്ന് കാണണമെന്ന് പറഞ്ഞിരിക്ക. കാണണം, പക്ഷേ നിന്നെ അല്ല, മറ്റൊരുത്തനെ. നീയാണ് എന്ന് പറഞ്ഞ് നിന്റെ പേരിൽ. വാണോ സർ? എന്താടോ സാറിടയ്ക്ക് വീട്ടിൽ വന്നിരുന്നു. ഞാനാണ് ഗിരിധർ. നീരജ മഹാദേവന്റെ മോളെ മാരേജ് ചെയ്യാൻ പോകുന്ന. ഓ, അത് താനായിരുന്നോ? ഇങ്ങനത്തില്ല വിവാഹം. അതെ സർ. ആ, താനിരിക്കെ. ഒന്നുമില്ലടോ, ഈ നാട്ടിലൊരു കൊലയാളി ഇറങ്ങിയിട്ടുണ്ടെന്നൊരു വിവരം കിട്ടി. അവൻ വന്നിട്ട് രണ്ടു മൂന്നാഴ്ചയായി. അതുകൊണ്ട് ഒരു മാസത്തിനുള്ളിൽ ഇവിടെ വന്ന് തമ്പടിച്ചിട്ടുള്ളവരെല്ലാം പോലീസ് തെരഞ്ഞോണ്ടിരിക്കുക. ആ കൂട്ടത്തിൽ തന്റെ വീട്ടിലേക്ക് വന്നേ ഉള്ളൂ. ഞാനവിടെ വന്നപ്പോ തന്റെ അമ്മയുടെ അടുത്ത് ഞാൻ ഒരു ഫോട്ടോ ചോദിച്ചിരുന്നു. കാണാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഈ തിരക്ക് പിടിച്ച് ഓടുന്ന സമയത്ത് ഇങ്ങോട്ട് വരത്തില്ലായിരുന്നു. സാറല്ല സർ. അല്ല, എപ്പോഴാ മുഹൂർത്തം? 10-നും 15-നും ഇടയ്ക്കാണ് സർ. വിഷ് യു എ ഹാപ്പി മാരീഡ് ലൈഫ് ഇൻ അഡ്വാൻസ്. താങ്ക് യു സർ. നല്ല ഫാമിലിയിൽ നിന്നാണല്ലോ പെണ്ണെടുക്കുന്നത്. അവരെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായ. ഈ നഗരത്തിലെ ഇതുപോലെ നല്ലൊരു മേയർ ഉണ്ടായിട്ടില്ല. ആ കുട്ടിയുടെ മുത്തശ്ശിയെ പോലെ. അത് ശരിയാ സർ. എന്ത് ശരിയാണെന്നും, തന്നെ പോലുള്ളവർക്കാ അവരൊക്കെ കണ്ണിലെ കരട്. ഒരുത്തനെ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നല്ലോ, സച്ചിയെ. അവനൊക്കെ ആ കുടുംബത്തെ എന്തും ചെയ്യുമെന്ന് പറഞ്ഞ് നടക്കുക. എന്നാ പിന്നെ ഗ്രാൻഡ് ആയിട്ട് ഫംഗ്ഷൻ നടക്കട്ടെ. ആ എന്ന് കരുതി ആളെ കൂട്ടണ്ട കേട്ടോ. ഇല്ല സർ, കുറച്ചുപേരെ പങ്കെടുക്കുന്നുള്ളൂ. ഹോട്ടലിൽ താമസിക്കുന്നവരൊക്കെ ഞാൻ പോയി കണ്ടിരുന്നു. വേറെ ആരെങ്കിലും ഇപ്പൊ ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ വിവരങ്ങളും ഞങ്ങളെ അറിയിക്കണം. ശരി സർ. ആയിക്കോട്ടെ. ഈ പുല്ലനെ ഇതുവരെ കണ്ടുകിട്ടിയില്ലല്ലോ. മുങ്ങി നടക്കാൻ വിദഗ്ധനാ. പോരാത്തേന് ഇവിടെ ചെല്ലവനെ കണ്ടാലും കണ്ടഭാവം നടിക്കുന്ന ആൾക്കാരല്ലല്ലോ. ഇവന് അറിഞ്ഞു തന്നോ ലക്ഷങ്ങൾ? അയ്യോ ഇല്ല സർ. ഒന്നും പറയാൻ പറ്റില്ല. എന്തായടാ ജാക്സ്? ആ ഡിവൈഎസ്പിക്ക് ഒരു സംശയം തോന്നാത്ത രീതിയിൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് സർ. ഗുഡ്. എങ്ങനെയും ആ കല്യാണം നടന്നേ തീരൂ. എന്തൊക്കെ സംഭവിച്ചാലും ശരി, അത് കഴിഞ്ഞ് എന്റെ മുഖത്ത് തല്ലിയവനെ കുറെ നാൾ ഞാൻ കിടത്തും. അതൊക്കെ എനിക്ക് വിട്ടേക്ക് സാറേ. ഇത്തരക്കാരെയൊക്കെ മറഞ്ഞെന്ന് തന്നെയാണ് ആക്രമിക്കേണ്ടത്. നമ്മുടെ മുഖം പോലും ഇവന്മാർ കാണാൻ പാടില്ല. അവനെ തല്ലുകൊണ്ട പിന്നിൽ ഞാനാണെന്നുള്ളത് അവനറിയാ. അറിഞ്ഞോട്ടെ, എന്തായാലും ഞാനും എന്റെ കൂട്ടുകാരും കുടുങ്ങും. അതിനു മുൻപ് പരമാവധി നാശനഷ്ടങ്ങൾ എതിർഭാഗത്തിനും ഉണ്ടാവും. സാറ്, ഇതൊക്കെ മുളയിലെ നുള്ളണമായിരുന്നു. ആ കോളേജിൽ പഠിപ്പിക്കുന്ന പെണ്ണിനെ
തുടക്കത്തിലെ തട്ടിയിരുന്നെങ്കിൽ പകുതി തലവേന കുറഞ്ഞേനെ. അതിന് നീ ഒന്നും ഇവിടെ ഇല്ലായിരുന്നല്ലോ ജാക്ക. രണ്ടു ദിവസം മുമ്പല്ലേ നീ നാട്ടിലോട്ട് ലാൻഡ് ചെയ്ത്. നിന്നെ പോലെ ഒരുത്തൻ സഹായിയായിട്ടുണ്ടായിരുന്നെങ്കിൽ പലതും നടന്നേനെ. കല്യാണത്തിന് നടക്കാൻ പോകുന്നത് ചില്ലറ കളിയല്ല സർ. രണ്ട് മരണങ്ങളാണ് സാർ മുന്നിൽ കാണുന്നത്. കൊല്ലുന്നവനും നാളെ തീരും. അവനെ കൊല്ലാതെ നിവൃത്തിയില്ല ജാക്സ. നിനക്ക് ഞാൻ പറഞ്ഞൊന്നും മനസ്സിലായില്ലേ? മുംബൈ പോലീസ് തേടുന്ന കൊടും കുറ്റവാളിയാണ് ഗിരി എന്ന പേരിൽ ഇവിടെ വന്നിരിക്കുന്ന നരേന്ദ്രൻ. അവനെ കൊന്നില്ലെങ്കിൽ അവൻ എന്റെ ജീവന് വില പറയും. എന്നുവച്ചാൽ രഹസ്യങ്ങളെല്ലാം അവൻ അറിഞ്ഞു കഴിഞ്ഞു. മഹാദേവനെ ആരും കൊല ചെയ്തതിനു ശേഷം ഗിരിയുടെ നാവിൽ നിന്നും സത്യങ്ങളൊന്നും ആരും അറിയരുത്. പോലീസിന്റെ കയ്യിൽ അവൻ അകപ്പെടരുത്. ഈ ഡിവൈഎസ്പിക്ക് കല്യാണപ്പെണ്ണിന്റെ വീട്ടുകാരെയൊക്കെ നന്നായിട്ട് അറിയാം അല്ലേ? അറിയാവുന്നത് കൊണ്ടാണല്ലോ എന്നെ അവൻ പൊക്കിക്കൊണ്ടു പോയത്. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ് അന്ന് സംഭവിച്ചതും ഇനി സംഭവിക്കാൻ പോകുന്നതും. അവിടെ മരിച്ചാലും ശരി, കരയേണ്ടവരൊക്കെ കരയണം ജീവിതകാലം മുഴുവൻ. ഞങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ട് പോകാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ ഗിരിധരനെ ബുദ്ധിമുട്ടിച്ചത്. പിന്നെ അയാള് ബോംബെക്കാരനാണെന്നൊക്കെ പറഞ്ഞപ്പോ ചെറിയൊരു സംശയം തോന്നി. ഏത് രൂപത്തിലായി ക്രിമിനൽസ് ഒക്കെ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അയാള് കൊള്ളാം, സ്മാർട്ടൊരു പയ്യനാ. ഞങ്ങള് സാറിനോട് പറഞ്ഞല്ലോ, കഴിഞ്ഞ വിഷുവിന്റെ അന്ന് ഒരു കുടുംബത്തെ മുഴുവൻ കൊല്ലാൻ എന്റെ അമ്മാവൻ പ്ലാൻ ഇട്ടതാ. അക്കൂട്ടത്തിൽ എന്റെ അമ്മയുണ്ടായിരുന്നു. എന്നുവെച്ചാ സ്വന്തം പെങ്ങളെ പോലും അയാൾ വെറുതെ വിടില്ല എന്നർത്ഥം. ഞാൻ എക്സാം എഴുതാൻ പോയതുകൊണ്ട് കൂടെ കൂടിയില്ലാന്ന് മാത്രം. അങ്ങനെയുള്ള ഒരാള് നീരജ മേടത്തോടുള്ള വൈരാഗ്യം കാരണം അപർണയുടെ വിവാഹം മുടക്കുമെന്ന് ഞങ്ങളുടെ പേടി. അതുകൊണ്ടാ അയാളെ കസ്റ്റഡിയിൽ വെക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചത്. അങ്ങനെ കസ്റ്റഡിയിൽ വെക്കാൻ വകുപ്പില്ല. വക്കീല് വന്നപ്പോ വിട്ടില്ലെങ്കിൽ അത് പിന്നെ പല ചോദ്യങ്ങൾക്കും കാരണമാവും. പിന്നെ നിങ്ങൾ വാ, നമുക്കൊരു കോഫി കുടിക്കാം. ഭാവിയിൽ ഐ പി എസ് എടുക്കാൻ പോകുന്ന ആളല്ലേ ഇയാൾക്കൊപ്പം ഇരുന്നൊരു കോഫി കുടിക്കുന്നത്, എനിക്കൊരു അന്തസ്സല്ലേ. ഞങ്ങള് കുടിച്ചിട്ടാ വരുന്നത്. എന്റെ അനിയത്തിയാണ് സാർ അപർണ. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും അവളുടെ ഭാവി സുരക്ഷിതമായിരിക്കണം. അന്നത്തെ ദിവസം ഒന്നും സംഭവിക്കില്ല. കെട്ടിക്കൊണ്ടുപോകുന്ന പയ്യൻ വലിയ കുഴപ്പക്കാരനല്ലാന്ന് തോന്നുന്നു, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. സച്ചിദാനന്ദൻ ഈ ടൗണിൽ തന്നെ നിൽക്കുന്നതാണ് ഞങ്ങളുടെ പേടി. ഇത്രയും അനുഭവങ്ങൾ അയാൾക്കുള്ളതല്ലേ, അതുകൊണ്ട് സ്വന്തം നിലനിൽപ്പ് അപകടത്തിലാക്കിക്കൊണ്ട് അയാൾ ഒന്നും ചെയ്യില്ല. ഇപ്പൊ എന്റെ തലവേദന മൊത്തം ആ ബോംബെന്ന് വന്ന പിടികിട്ട പുള്ളിയ വരാലിനെ പോലെ എടുത്തിന പെട്ടെന്ന് തെന്നിപ്പൊക്കളെ. രണ്ട് തവണയാ ജയിലിയാടിയത്. ബോൺ ക്രിമിനലാ. ഏതാണ്ട് 10-12 വയസ്സുള്ളപ്പം അതില് മോഷണവും പിടിച്ചുപറിയും കൂലിത്തെല്ലും ഒക്കെ ആയിട്ട് നടന്നവനാ. പിന്നെ വലിയ വലിയ നിലകളിലേക്ക് ഉയർന്നു. 10-22 വയസ്സായപ്പോ പ്രൊഫഷണൽ കില്ലറായി. അവനിപ്പോ എന്റെ മൂക്കിന്റെ താഴെയുണ്ട്. ഈ പരിസരത്ത് എവിടെയോ ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നിട്ടും ഇനി അവൻ വഴുതി പോയാൽ അത് പോലീസിന്റെ അനാസ്ഥയാണെന്ന് പറയും. ഒന്നും മനസ്സുവെച്ചാൽ അവനെ തപ്പിയെടുത്തുവിടെ സർ. അതിനെങ്ങനെ കഴിയൂടോ, കൂടെയുള്ള പലരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്തരക്കാർക്ക് നല്ല സ്വാധീനമായിരിക്കും രാഷ്ട്രീയക്കാരുടെയും പോലീസുകാരുടെയും ഇടയിൽ. അതുകൊണ്ട് അവർ തന്നെ ഒളിപ്പിക്കാനുള്ള അവസരം ഒരുക്കും. നമ്മൾ സംശയിക്കാത്ത എവിടെയെങ്കിലും ആയിരിക്കും ഒളിവിൽ കഴിയുന്നത്. അവസാനം തട്ടേണ്ടവനെ തട്ടിയിട്ട് അവൻ ഒരു ദിവസം മുങ്ങുകയും ചെയ്യും. ബോംബെയിൽ നിന്ന് വണ്ടി കയറി അവൻ ഇവിടെ വരണമെങ്കിൽ മരിക്കാൻ പോകുന്നത് ഒരു VIP ആണ്. ഏതായാലും നിങ്ങൾ ചെറുപ്പക്കാരെ ഒന്ന് സഹായിക്കണം. അപരിചിതരായ ആരെങ്കിലും വശമില്ലാതെ കണ്ടാൽ അത് ഞങ്ങളെ അറിയിക്കണം. ഏതായാലും അവന്റെ പടമൊന്ന് കണ്ടേക്ക്.